Hi everyone, another topic, keys in DBMS. Okay, first, endana key nullada. Key nu parayunnathu or attribute allengil collection of attribute use cheyidittu namukku or entity ne unique aayittu identify cheyan sahayikkunnathana key ennu parayunnathu. Adayathu njan ippo ivide oru table edukkana employee ennu parayunnu. Okay, employee ennu parayunnathana idile entity. That is the attributes are employee ID, SSN, employee name and phone number. Now, collection of attribute use employee table unique identify key and sahai key in the key use tables connect and relate help key. Okay. Ini main item 4 type of keys aanu ullathu. One primary key, candidate key, super key and foreign key. Aadi namukku primary key endaanu ullathu nokkam. Okay, primary key ennu parayunnathu namukku oru column, okay, oru column use cheyidittu oru kolathilulla values use cheyidittu namukku oru row ine unique aayittu identify cheyan help cheynadana primary key ennu parayunnathu. Table item most related item, most appropriate item attribute item, primary key item select the primary key is null value. Okay, now I will give you an example. Employee is an entity. That entity is employee ID, SSN, employee name, phone number is 4 attributes. Okay, what is the primary key item? Now, we have employee ID. That is, one employee ID is not an employee. Now, we use employee ID use unique ID to identify the SSN is social security number. That is, we have an Aadhaar card number. That number is one number. Name. Name is repeated. One name is viral card. Phone number. Phone number is one phone number. If employee ID, SSN, phone number, use it, we can unique it to identify it. That's why we have to primary key is the most appropriate attribute. Of a table, most appropriate attribute is choose. Employee ID is most appropriate attribute. Employee ID is okay, employee ID is correct attribute. So, employee ID is primary key. Okay, ini next candidate key. Ippo parna adhe karyam candidate key nu parayunnathu onnil koodal attributes cherunnathana endennu parayna set of keys niyanu use cheythe unique aayittu identify cheyan pattunnathana candidate key nu parayunnathu. Same example namukku parayam employee ID nu parayunnathu candidate key aanu. SSN nu parayna candidate key aanu phone number nu parayunnathum candidate key aanu ee moonu keys um use cheyidittu adeyadi moonu attribute um use cheythu namukku unique aayittu identify cheyanayittu pattum appo ee moonum kuda aanu ee moonum candidate key aayittana varunathu. Okay, ini super key nu vacha endana super key nu vacha kaniyale eppozhum orthirikkanam ivide candidate key il primary key um candidate key il varum. Okay, they underline the primary key. Okay. This is super key. Super key is single key plus group of keys. That is a single attribute, a group of attributes, a combinations. We use unique identify and help super key. The same example. We will use primary key, then another candidate key. Okay, primary key, candidate key.
ഇനി സൂപ്പർ കീ എന്ന് പറയുമ്പം ഇതിന്റെ കോമ്പിനേഷൻസും കൂടെ വരുന്നതാണ് സൂപ്പർ കീ. അതായത് എംപ്ലോയി ഐ ഡി കോമ എസ് എസ് എൻ വരാം, എംപ്ലോയി ഐ ഡി കോമ എംപ്ലോയി നെയിം വരാം, എംപ്ലോയി ഐ ഡി കോമ ഫോൺ നമ്പർ വരാം, അതുപോലെ തന്നെ എസ് എസ് എൻ കോമ ഫോൺ നമ്പർ വരാം. അങ്ങനെ ഇതിന്റെ കോമ്പിനേഷൻസ്, അതായത് പ്രൈമറി കീയുടെയും കാൻഡിഡേറ്റ് കീയുടെയും കൂടെ കോമ്പിനേഷൻസും കൂടെ വരുന്നതിനെയാണ് നമ്മൾ സൂപ്പർ കീ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ലാസ്റ്റ് കീ ഫോറിൻ കീ. ഫോറിൻ കീ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ടേബിളിന്റെ പ്രൈമറി കീ വേറൊരു ടേബിളിൽ യൂസ് ചെയ്യുന്നുണ്ട് എങ്കിൽ അതെന്താണ്? ഫോറിൻ കീ ആണ്. ഓക്കെ, ഫോറിൻ കീ ആണ് രണ്ട് ടേബിൾസിനെ തമ്മിൽ കണക്ട് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ നോക്കിയാൽ നമുക്ക് രണ്ട് ടേബിൾ തന്നിട്ടുണ്ട്, എംപ്ലോയിയും ഡിപ്പാർട്ട്മെന്റും. ഓക്കെ, ഇവിടുത്തെ പ്രൈമറി കീ ഏതാണ്? എംപ്ലോയി ഐ ഡി. എംപ്ലോയി ടേബിളിന്റെ പ്രൈമറി കീ ആണ് എംപ്ലോയി ഐ ഡി. ഡിപ്പാർട്ട്മെന്റ് ടേബിളിന്റെ പ്രൈമറി കീ ആണ് ഡിപ്പാർട്ട്മെന്റ് ഐ ഡി. ഇനി നോക്കി, ഈ ഡിപ്പാർട്ട്മെന്റ് ഐ ഡിനെ എംപ്ലോയി ടേബിളിൽ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താണ്? ഒരു ടേബിളിലെ ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്ന ടേബിളിലെ പ്രൈമറി കീനെ വേറൊരു ടേബിളിൽ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതാണ് എന്തെന്ന് പറയുന്നത്? ഫോറിൻ കീ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഡിപ്പാർട്ട്മെന്റ് ഐ ഡി ആണ് ഫോറിൻ കീ. ഓക്കെ, ഇതാണ് നാല് കീസ്. ഓക്കെ, ഇനി നമുക്കിതൊരു ഒരു എക്സാമ്പിൾ വെച്ചിട്ട് എല്ലാ കീ ഒന്ന് പറഞ്ഞു നോക്കാം. വേറൊരു എക്സാമ്പിൾ വെച്ചിട്ട് ഇവിടെ സ്റ്റുഡൻറ് എന്ന് പറയുന്നൊരു ടേബിളും ഉണ്ട്, അതുപോലെ തന്നെ ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്നൊരു ടേബിളും നമ്മൾ എടുക്കുകയാണ്. ഓക്കെ, ഇപ്പോൾ ഈ സ്റ്റുഡൻറ് ടേബിളിലെ പ്രൈമറി കീ എന്ന് വെച്ചാൽ ഏതാണ്? ഇവിടെ നമുക്ക് യുണീക്ക് ആയിട്ട് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നത് ഏതൊക്കെയാണ്? സ്റ്റുഡന്റിന്റെ ഐ ഡി, നെയിം റിപ്പീറ്റ് ചെയ്യുന്നതാണ്, ഏജും സെയിം ക്ലാസ് ആണെങ്കിൽ റിപ്പീറ്റ് ചെയ്യും, ഫോൺ നമ്പർ റിപ്പീറ്റ് ചെയ്യോ ഇല്ല, ഡിപ്പാർട്ട്മെന്റ് ഐ ഡി എന്ന് പറയുന്നത് ഇപ്പോൾ ഇവിടെ ഡിപ്പാർട്ട്മെന്റ് ഐ ഡിയും റിപ്പീറ്റ് ചെയ്യും. ഓക്കെ, ഇപ്പോൾ ഒരു സ്റ്റുഡന്റ് നമുക്ക് യുണീക്ക് ആയിട്ട് ഇതിനകത്ത് ഇവിടെ ഇത് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഇതിപ്പോൾ ഡിപ്പാർട്ട്മെന്റ് ഐ ഡി ഇവിടെ 1, 2 എന്ന് വെച്ചു, ഇതൊരു സിംഗിൾ ക്ലാസ് ആണെങ്കിൽ, അതായത് ഇവിടെ ഇപ്പോൾ ഡിപ്പാർട്ട്മെന്റ് 1 സി എസ് എന്ന് വെച്ചോ. ഓക്കെ, ഡിപ്പാർട്ട്മെന്റ് 2 ഇ സി. ഓക്കെ, ഇപ്പോൾ ഇത് ഈ സ്റ്റുഡൻ ഈ ഇത് ഒരേ ഒരു ക്ലാസ്സിൽ, അത് സി എസ് ഡിപ്പാർട്ട്മെന്റിലാണ് എടുത്തിരിക്കുന്നതെങ്കിൽ ഇവിടെ എല്ലാം ഡിപ്പാർട്ട്മെന്റ് ഐ ഡി എന്തായിട്ട് വരും? 1 ആയിട്ട് വരും. അപ്പോൾ നമുക്ക് ഇവിടെ യുണീക്ക് ആയിട്ട് ഐഡന്റിഫൈ ഹെൽപ്പ് ചെയ്യുന്നത് സ്റ്റുഡന്റിന്റെ ഐ ഡി, ഫോൺ നമ്പറും ആണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടെ എന്താ ചെയ്യുന്നത് നോക്കിയേ. അപ്പോൾ ഇവിടുത്തെ പ്രൈമറി കീ എന്ന് പറയുന്നത് എന്താണ്? സ്റ്റുഡന്റ് ഐ ഡി. സ്റ്റുഡന്റ് ടേബിളിലെ പ്രൈമറി കീ ആയിട്ട് വരുന്നത് സ്റ്റുഡന്റ് ഐ ഡി ആണ്. ഓക്കെ, ഇനി ഇവിടുത്തെ കാൻഡിഡേറ്റ് കീ എന്ന് പറയുമ്പോൾ ഏതൊക്കെ വരാം? സ്റ്റുഡന്റ് കീയും അതുപോലെ തന്നെ ഫോൺ നമ്പറും എന്തായിട്ട് വരും? കാൻഡിഡേറ്റ് കീ ആയിട്ട് വരും. ഓക്കെ, ഇനി ഇവിടുത്തെ സൂപ്പർ കീ എന്ന് പറയുന്നത് ഏതൊക്കെ ആയിരിക്കും? എസ് ഐ ഡി കോമ, അതായത് സ്റ്റുഡന്റ് ഐ ഡി കോമ ഫോൺ നമ്പർ കോമ സ്റ്റുഡന്റ് ഐ ഡി കോമ നെയിം സ്റ്റുഡന്റ് ഐ ഡി കോമ ഏജ് അല്ലെങ്കിൽ സ്റ്റുഡന്റ് ഐ ഡി കോമ ഫോൺ നമ്പർ കോമ. അതായത് ഇങ്ങനെയൊക്കെ കാൻഡിഡേറ്റ്, അതായത് ഇത് രണ്ടും വരും, സ്റ്റുഡന്റ് ഐ ഡിയും ഫോൺ നമ്പറും. എന്നിട്ട് അതിന്റെ എന്ത് ചെയ്യാം? കോമ്പിനേഷൻസ്, ഏത് കോമ്പിനേഷൻസ് വേണമെങ്കിലും എടുക്കാം നമുക്ക്. നെയിം കോമ ഏജ് ഇങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ എന്തെടുക്കാം? സ്റ്റുഡന്റ് ഐ ഡി കോമ ഫോൺ നമ്പർ, ഏത് എത്ര കോമ്പിനേഷൻസ് വേണമെങ്കിലും എടുക്കാം. അതാണ് സൂപ്പർ കീ ആയിട്ട് വരുന്നത്. ഇനി ഫോറിൻ കീ നോക്കിയേ, ഇതാണ് ഇവിടുത്തെ ഡിപ്പാർട്ട്മെന്റ് ടേബിളിലെ പ്രൈമറി കീ എന്ന് പറയുന്നതാണ് ഡിപ്പാർട്ട്മെന്റ് ഐ ഡി. ഓക്കെ, ആ ഡിപ്പാർട്ട്മെന്റ് ഐ ഡി ആണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതെന്താണ്? ഡിപ്പാർട്ട്മെന്റ് ഐ ഡി ആണ് ഫോറിൻ കീ എന്ന് പറയുന്നത്. ഓക്കെ, ടോപ്പിക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. മനസ്സിലായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.